ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ഞാനിപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇന്നത്തെ കുറേ ഫുഡുകൾ ബാക്കിയുണ്ടായിരുന്നതൊക്കെ എടുത്ത് എല്ലാം കൂടെ ഒന്ന് കോഴിക്കുട്ടന്മാർക്ക് തട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡായിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നും വേവിക്കേണ്ട കാര്യമില്ല, ഇത് ഇത്രയും തന്നെ മതി. അതിനുശേഷം ഞാൻ കട്ടൻ വെച്ചു, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനും വെച്ചു. പിന്നെ ഇന്നിപ്പോൾ ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ കരുതി സാമ്പാർ ആക്കാമെന്ന്. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എടുത്തിട്ട് കട്ട് ചെയ്യുകയാണെ. അപ്പോൾ ഞാൻ ആദ്യം സാമ്പാർ വയ്ക്കുമ്പോൾ കുറച്ച് സാമ്പാർ പരിപ്പും അതുപോലെ അമരക്കയും കൂടി ഫസ്റ്റ് ഒന്ന് ഒരു വിസിലെ ആക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിന് ശേഷം അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ഒരു നല്ലൊരു സ്പൂൺ കൊണ്ടൊന്ന് രണ്ട് റൗണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പരിപ്പ് ഒന്ന് ഉടഞ്ഞിട്ട് എന്നിട്ട് ബാക്കി വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൽ വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് സാമ്പാർ പൊടി എപ്പോഴും ഇടാറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എപ്പോഴും സാമ്പാർ പൊടി ഇടാറുണ്ട്. അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, പിന്നെ പുളിയൊക്കെ ഒഴിച്ച് അന്ന് അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. അടുത്ത് ഞാൻ ഇഡ്ഡലി ആക്കാൻ പോവാണ്. ഇഡ്ഡലി തട്ടിൽ ചെറിയ രീതിയിൽ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ എപ്പോഴും ഇഡ്ഡലി ഒഴിക്കാറുള്ളത് കേട്ടോ. എന്നാലും ചിലപ്പോൾ അതൊന്ന് ബുദ്ധിമുട്ടാണ് ഇളകി വരാം. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എന്ത് ചെയ്തു, ഒരു തട്ടിൽ മാത്രം ഒഴിച്ചിട്ടു, മറ്റേ തട്ടൊന്ന് ജസ്റ്റ് ചൂടാകാൻ വേണ്ടി മുകളിൽ വെച്ച് കൊടുത്തു. അഥവാ ഇനി തട്ടൊന്ന് ചൂടാകാത്തത് കൊണ്ടാണോ എന്ന് എഴുതിയിട്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ ആ തട്ടൊന്ന് ചൂടായിട്ട് എടുത്ത് അതിലും കൂടെ ഒഴിക്കാമെന്ന് എഴുതി. അപ്പോൾ നോക്കാമല്ലോ എന്താണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസമെന്ന്. പിന്നെ ഞാൻ വെജിറ്റബിൾ കട്ട് ചെയ്ത് വേസ്റ്റും കോഴിയൊക്കെ എടുത്ത് വെച്ചിരുന്ന ഫുഡ് എല്ലാം കൂടെ കൊണ്ടുവന്ന് അവർക്ക് കൊടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ നേരം വിളക്കുമ്പോഴെന്നുണ്ടെങ്കിൽ കൊക്കോന്നാക്കിയാക്കി കിടക്കണുണ്ട്. ഫുഡ് കൊണ്ടുപോയോ എന്ന് വിളിക്കുന്നതാണ്. ഞാൻ അത് കഴിഞ്ഞ് വന്ന് എൻ്റെ മുറ ഒന്ന് കഴുകി വയ്ക്കുകയാണ്, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് നാശമാവും. പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഇഡ്ഡലി തട്ടൊന്ന് ചൂടായപ്പോൾ അതിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറേയും എൻ്റെ മസാല ടീനൊന്ന് കാലിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ടൊന്ന് തട്ടി വയ്ക്കുകയാണ് കേട്ടോ. ഈ ഒരു മസാല ടീന് എളുപ്പമാണ് കേട്ടോ. ഈ പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയോ ചിക്കനോ അങ്ങനെയൊക്കെ വയ്ക്കുന്ന സമയത്ത് എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അത് തട്ടി വെച്ച ശേഷം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഉമ്മച്ചിയും അവച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഉമ്മച്ചിയെ കണ്ടതും എൻ്റെ പൂച്ച കണ്ടില്ലേ, അടുത്തോട്ട് പോകുന്നുണ്ട്. ഉമ്മച്ചി കൊണ്ടുവന്ന ഒരു പൂച്ചയുടെ കുഞ്ഞാണിത്. ഉമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന പൂച്ചയുടെ കുഞ്ഞാണ്. അതിന് ഉമ്മച്ചിയെ കാണുമ്പോൾ ഓടിയെടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി കുറച്ച് വഴുതനയുടെ തൈയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അനിയത്തിയുടെ വീട്ടിൽ വിത്ത് പാകിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊടിച്ചു വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥലമുണ്ടല്ലോ, അങ്ങനെ ഇവിടെ നടാന്നുള്ള ഇതിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ വഴുതനയുടെ തൈ കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും പോവാണ്. എന്തെങ്കിലുമൊക്കെ കാറിലുണ്ടാവും എന്നറിയാം. അവർ വരുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കൊണ്ടുവരും. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇന്ന് വന്നിട്ട് നാളെ വന്നാലും ശരി തന്നെ, വെറുകയോടെ ഒന്നും വരില്ല. രണ്ടാളുടെ സ്വഭാവം ഇങ്ങനെയാണ്. അപ്പോൾ കുറേ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ട് വന്നിരുന്ന വഴിക്ക് എനിക്കിവിടെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വരുന്ന വഴിക്ക് കുറേ വെജിറ്റബിൾസും കാര്യങ്ങളും അതുപോലെ നല്ല മട്ടനും അതുപോലെ ബീഫും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിൻ്റെ വീട്ടിൻ്റെ അവിടെ നല്ല മട്ടനും ബീഫും കിട്ടും. അപ്പോൾ വരുമ്പോഴൊക്കെ മിക്കവാറും ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ മട്ടൻ കണ്ടപ്പോൾ കുറേ ആയില്ലേ മട്ടൻ ബിരിയാണി വെച്ചിട്ടെന്ന് വിചാരിച്ചു. എന്നെ മോളും കുറച്ച് ദിവസമായിട്ട് പറയാനുണ്ട് വെച്ച് മട്ടൻ ബിരിയാണി വെക്കുന്നത്. അങ്ങനെ ഞാൻ മട്ടനെ നന്നായിട്ട് കഴുകി എടുത്ത് കുക്കറിലോട്ടാക്കി കേട്ടോ. എന്നിട്ട് അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല, അതിന് തന്നെ വെള്ളം ആയിക്കോളും. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതുപോലെ ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും കേൾക്കുമ്പോൾ തന്നെ അത് റെഡിയായി കിട്ടും കേട്ടോ. നമുക്ക് മട്ടൻ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് ഒരുപാട് വേവുള്ള മട്ടൻ അല്ലാന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നി കേട്ടോ. ഇനി ഞാൻ സവാള ഒക്കെ റെഡിയാക്കി ആ ചോപ്പാറിലിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എൻ്റെ പ്രീതി സോഡിയക്കിൻ്റെ ഈ ഒരു ചോപ്പാറിൽ ഈസിയാണ് കേട്ടോ. ഇതുപോലെ ബിരിയാണി വെക്കാനൊക്കെ പെട്ടെന്ന് പറ്റും. അങ്ങനെ സവാള കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് സവാള ഇങ്ങനെ കുറച്ചെടുത്ത് ഫസ്റ്റ് ഒന്ന് വറുത്ത് മാറ്റിയൊക്കെയാണ്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സവാളയും അതുപോലെ മുന്തിരി, ഉണക്കമുന്തിരി ഇല്ലേ, ഉണക്കമുന്തിരി, മണ്ടിപ്പരിപ്പ്. മണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കമുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതൊന്ന് വറുത്തോണ്ടുന്ന സമയത്ത് തന്നെ കുക്കറിലൂടെ ഞാൻ പറഞ്ഞ കണക്ക് മൂന്ന് വിസിലൊക്കെ കേട്ടു. നോക്കുമ്പോൾ ഞാനൊരു കഷ്ണം എടുത്തത് കഴിച്ചു നോക്കുമ്പോൾ നന്നായിട്ട് അത് വെന്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഒരുപാടങ്ങ് വേവണ്ട, കാരണം ബിരിയാണി നമ്മൾ ഇനി പിന്നീട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ഇതിപ്പോൾ ഒരു 75% വെന്താൽ മതി. അത് പിന്നീട് നമുക്ക് ഇനി ബാക്കി വെന്തോളും. എന്നാലും ഇതിപ്പോൾ അത്യാവശ്യത്തിന് കുറച്ചങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പ്രശ്നമല്ല, നമ്മൾ അതിനനുസരിച്ച് ദം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ സവാള വറുത്ത് കോരി ആ മുന്തിരിങ്ങയും കൂടെ, ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരിയിട്ട് ബാക്കി സവാള കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് ഒരു 5-6 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്തു.
ഒരു സ്പൂൺ നിറച്ചിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ വേണം കേട്ടോ. നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വാപ്പച്ചി ഇങ്ങനെ അവിടെ വന്ന് വാപ്പച്ചി വീട്ടിൽ വന്നാൽ ഇങ്ങനെ വെറുതെ നിൽക്കില്ല, അവിടെയൊക്കെ എന്തൊക്കെയോ പണിയായിട്ട് നിന്നിട്ട് തളർന്ന് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പിട്ട നാരങ്ങകളാക്കി കൊടുത്തു. പിന്നെ റൈസ് ഒന്ന് കഴുകി വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കുകയാണ്. ബിരിയാണി റൈസ് ഒരു മൂന്നാല് വെള്ളം കഴുകിയിട്ട് അതൊന്ന് വെള്ളത്തിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാല റെഡി ആയിരുന്നപ്പോൾ അതിലോട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മട്ടൻ ബിരിയാണി വെച്ച് നോക്കണേ നല്ലതാട്ടോ, ഈസിയാണ് വെക്കാൻ വേണ്ടി, ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ കുക്കറിലിരുന്ന മട്ടൻ ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. ഇനി അതിലിരുന്ന് ഒന്ന് ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്ന് കുറച്ചും കൂടി ഒന്ന് മസാല ഒക്കെ പിടിച്ച് വരട്ടെ. ആ ഞാൻ അത് വിട്ടു കേട്ടോ. അതിൽ ഞാൻ മസാല പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മല്ലിപ്പൊടി മുളകുപൊടി അത് സംഭവം ഞാൻ പറയാൻ വിട്ടു കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി മുളകുപൊടി മഞ്ഞൾപ്പൊടി പിന്നെ ഒരു സ്പൂൺ നിറച്ചിട്ട് നമ്മൾ ഗരം മസാല ഇല്ലേ നമ്മൾ ബിരിയാണി മസാല അത് ഇട്ട് കൊടുക്കണം. മസാല ഒന്ന് റെഡി വരുന്ന സമയത്ത് അടുത്ത സ്റ്റൗവിലോട്ട് ഞാൻ ചോറിനുള്ള കാര്യങ്ങൾ വെക്കുകയാണ്. കുറച്ച് വെള്ളം വെച്ച് അതിലോട്ട് ഒരു നാരങ്ങ ഫുള്ള് നീരും ഒഴിച്ചു. അതുപോലെ നമ്മുടെ ഗ്രാമ്പൂ ഏലക്കപ്പെട്ട അങ്ങനെ ആദ്യമായ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളം തിളച്ചു വന്നപ്പോൾ ഉപ്പും കൂടെ ആവശ്യത്തിൻ്റെ എടുത്ത് വെള്ളം തിളച്ചു വന്നപ്പോൾ റൈസ് ഇട്ട് കൊടുത്ത് ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുക്കുന്ന രീതിയിൽ വയ്ക്കുന്നത് ഈസിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അത് നിന്ന് ഇളക്കിയെടുക്കാനൊന്നും നിൽക്കേണ്ടതാകുമ്പോൾ എളുപ്പമുണ്ട്. അങ്ങനെ ഞാനതൊന്ന് ഊറ്റി മാറ്റിയിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ മസാല ഒന്ന് തട്ടിക്കൊടുത്ത് ഇനി ദമ്മിടുന്ന പരിപാടിയാണ് കേട്ടോ. മല്ലിയില പുതിനയില ഇതൊക്കെ ഇട്ട് കൊടുത്തു, അതിലോട്ട് പകുതി റൈസ് തട്ടിക്കൊടുത്തിട്ട് പിന്നെ ബിരിയാണിക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വീണ്ടും മല്ലിയില പുതിനയില പിന്നെ ഞാൻ ആദ്യം ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതും ആ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. ബാക്കി റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ വീണ്ടും ബാക്കി ഉണ്ടായിരുന്ന മല്ലിയില പുതിനയില എല്ലാം ഇട്ട് കൊടുത്തു. പക്ഷേ ഇതിന് ഇടയ്ക്ക് ആ ഒരു ലെയറിലും നെയ്യ് ഇടണമായിരുന്നു, ലാസ്റ്റ് ഇടണമായിരുന്നു. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ സംഭവം. അങ്ങനെ എൻ്റെ മട്ടൻ ബിരിയാണിക്ക് ഇന്നൊരു ലേശം പോലും നെയ്യ് ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു കേട്ടോ, നന്നായിരുന്നു. പക്ഷേ നെയ്യും കൂടെ ഇട്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ടേസ്റ്റ് ആയിരുന്നേന്. പിന്നെ ലാസ്റ്റ് ഒന്ന് ഗരം മസാല അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ബിരിയാണി മസാലയല്ലേ, എന്നിട്ട് തമ്മിലിടുകയാണ്. കുറച്ച് ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു 10 മിനിറ്റോളം ഇരിക്കണം കേട്ടോ, കാരണം മസാലയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ വറ്റി വരണം. ബിരിയാണി മണം അടിച്ചപ്പോൾ മോള് വന്നിട്ടുണ്ടായിരുന്നു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങ ഫ്രിഡ്ജിലൊരു മാങ്ങ ഉണ്ടായിരുന്നത് എടുത്തിട്ടാണ് അവൾ വന്നത്. അതിന് മാങ്ങ അച്ചാറിടുകയാണ്. അപ്പോൾ അവളെ കയ്യിൽ എന്തെങ്കിലും മാങ്ങയോ നെല്ലിക്കയോ നാരങ്ങയോ കിട്ടിയാൽ പെട്ടെന്ന് തന്നെ അച്ചാറൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മുച്ചുണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതേ കൊണ്ടുവന്ന് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം എന്താ റെഡിയാക്കി അച്ചാറാക്കിയിട്ട് ദമ്പടിച്ച് ബിരിയാണി എടുക്കാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിന്ന് ബിരിയാണി തുറക്കുമ്പോൾ ആ എന്താ മണമെന്ന് അറിയാമോ, നല്ലൊരു മണം. പക്ഷെ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു മണം കൂടെ ആകുമ്പോൾ വേറൊരു ലെവലായതിനെ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്രയ്ക്ക് സൂപ്പറാവുന്ന മട്ടനും അത്രയ്ക്ക് നല്ലതായിരുന്നതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ മട്ടൻ ബിരിയാണി ആക്കി നോക്കണേ ഈസിയാണ് കേട്ടോ. ഞാൻ മോക്ക് വേണ്ടിയിട്ടിട്ട ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ ഞാനൊന്ന് ഫസ്റ്റ് ടേസ്റ്റ് നോക്കുകയാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വെച്ചത് കൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാനും അമ്മച്ചിയും കൂടെ കൊണ്ടുവന്ന വഴുതനത്തെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഊന്നി വെക്കണമല്ലോ എന്ന് കരുതിയിട്ട് അമ്മച്ചി അമ്മച്ചി തന്നെ ഉത്സാഹിച്ച് ഇറങ്ങിയത് കൊണ്ട് ഞാനും കൂടി വന്നു. ഞാൻ കുഴി എടുത്ത് കൊടുക്കുകയാണ്, അമ്മച്ചി അത് നടുകയാണ്. അപ്പോൾ കുറച്ച് ചാണകം ഉണക്കച്ചാണകമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിടുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇവിടെയൊക്കെ കംപ്ലീറ്റ് കാടാണല്ലോ എന്ന്. 2-3 മഴ പെയ്യുമ്പോൾ തന്നെ ഈ പരിയിടത്തിൽ കംപ്ലീറ്റ് ഇങ്ങനെ കാട് കയറാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് ഇത് ഫുള്ള് വൃത്തിയാക്കലും നടക്കില്ല. ആരെങ്കിലും വന്ന് ഇനി വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കിയാലേ പറ്റൂ. അപ്പോഴേക്കും ഞാനും അമ്മച്ചും കൂടെ അതെല്ലാം അവിടെ ഇവിടെ ഒന്ന് കുഴിച്ചു വെച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, അതുവരേക്കും ബൈ ബൈ.